हरे कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 10 രണ്ടാമത്തെ പാർട്ടാണ് വിഭൂതി യോഗം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ നേരിട്ട് നമുക്ക് പറഞ്ഞു തരുന്നു. ഭൗതിക പ്രകൃതിയിലെ ഭഗവാന്റെ ഐശ്വര്യം, കാരണം ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയാൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ എല്ലാത്തിലും ഭഗവാൻ അടങ്ങിയിരിക്കുന്നു, കൂടാതെ ജീവജാലങ്ങളെല്ലാം ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു. അങ്ങനെ രണ്ടു വിധത്തിലാണ് ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളും എന്നിലും അടങ്ങിയിരിക്കുന്നു, ഞാനും എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നു. എന്നാൽ പിന്നീട് ഭഗവാൻ പറയുന്നു, എന്നാൽ ഞാൻ ഒന്നിലും അടങ്ങിയിരിക്കുന്നുമില്ല. അതായത് ഭഗവാന്റെ ശക്തിയാൽ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എങ്ങനെ? അപ്പോൾ ഭഗവാൻ എല്ലാത്തിലും അടങ്ങിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്? എല്ലാ ജീവജാലങ്ങളിലും അല്ലെങ്കിൽ പ്രകൃതിയിലെ എല്ലാത്തിലും ഭഗവാൻ അടങ്ങിയിരിക്കുമ്പോൾ അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഭഗവാനെ എങ്ങനെ നമുക്ക് അറിയാൻ സാധിക്കും? അതായത് നമ്മുടെ പരിമിതമായ ശക്തിയുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ സാന്നിധ്യത്തെ നമ്മൾ ഏതെല്ലാം വിധത്തിൽ തിരിച്ചറിയണം? പ്രകൃതിയിൽ ഭഗവാൻ എങ്ങനെയെല്ലാം അടങ്ങിയിരിക്കുന്നു, ഏതെല്ലാം വിധത്തിൽ ഭഗവാനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്ന് ഈ സെഷനിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഭഗവാന്റെ ആ സ്ഥാനത്തെ അല്ലെങ്കിൽ ഭഗവാന്റെ ആ അധീശത്വത്തെ അർജുനൻ സ്വീകരിക്കുകയുണ്ടായി. എന്നിട്ട് അർജുനന്റെ ആഗ്രഹമാണ് പ്രകൃതിയിൽ ഭഗവാൻ ഏതെല്ലാം വിധത്തിൽ കാണപ്പെടുന്നു, നമ്മൾ ഏതെല്ലാം വിധത്തിൽ ഭഗവാനെ തിരിച്ചറിയാനും ആരാധിക്കാനും കഴിയണം. അതിനുള്ള ആ ഒരു ഉപായമായിട്ടാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ ഈ സെഷനിൽ പറഞ്ഞു തരുന്നത്. 19 മുതൽ 42 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ തന്റെ പരിമിതികൾ ഇല്ലാത്ത വിഭൂതികൾ, അതായത് ഭഗവാന് പരിമിതി ഇല്ല. നമുക്ക് നമ്മുടെ ശക്തിയാകട്ടെ, നമ്മുടെ ഗുണങ്ങളാകട്ടെ, നമ്മുടെ വ്യാപ്തി എല്ലാം തന്നെ പ്രകടിപ്പിക്കാൻ പരിമിതിയുണ്ട്. എല്ലാം തന്നെ ഇത്രമാത്രമേ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഭഗവാന് പരിമിതിയില്ല, ഒന്നിനും പരിമിതിയില്ല. അപ്പോൾ അങ്ങനെയുള്ള വിഭൂതികളിൽ ചിലത് മാത്രമാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കാരണം ഭഗവാൻ പറയുന്നത്, ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മ വിഭൂതയഃ പ്രാധാന്യതഃ ഗുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറയുന്നത് ഭാസുരങ്ങളായ, അതായത് ദിവ്യ എന്നാണ്. ദിവ്യ ഹി ആത്മവിഭൂതയ, ഭഗവാന്റെ ആ ആത്മവിഭൂതി, ആത്മ ഐശ്വര്യം അത് ദിവ്യമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ആ ദിവ്യമായിട്ടുള്ള ഭഗവാന്റെ വിഭൂതികൾ, അവയെ പറ്റി ഇനി പറഞ്ഞു തരാം എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാകുകയില്ല എന്ന്. അതായത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല ഭഗവാന്റെ വിഭൂതികൾ, ഐശ്വര്യങ്ങൾ. കാരണം അവ നെവർ എൻഡിങ് ആണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അന്തമില്ലാത്തതാണ് എന്ന്. അതായത് വിഷ്ണു പുരാണത്തിൽ പറയുന്നത്, നമ്മുടെ അനന്തൻ, ഭഗവാൻ ശയിക്കുന്ന അനന്തദേവൻ തന്റെ 1000 മുഖങ്ങളെ കൊണ്ട് ഭഗവാന്റെ വിഭൂതികളെ പറയാൻ തുടങ്ങിയിട്ട് അനന്തകാലമായി, പക്ഷെ ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന്. അത്രമാത്രമാണ് ഭഗവാന്റെ ശക്തികൾ അല്ലെങ്കിൽ വിഭൂതികൾ എന്ന് പറയുന്നത്. കൃഷ്ണന്റെയും അവിടുത്തെ വിഭൂതികളുടെയും മഹത്വം അമേയമാണ്. വ്യക്തിഗത ജീവാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾക്ക് പരിധിയുണ്ട്. അവയ്ക്ക് കൃഷ്ണനെ സമഗ്രഭാവത്തിൽ ഗ്രഹിക്കാൻ ആവില്ല.
എങ്കിലും ഭക്തന്മാർ കൃഷ്ണനെ അറിയാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ പൂർണ്ണമായ ഐശ്വര്യത്തോടുകൂടി, ഭഗവാന്റെ പൂർണ്ണമായ ഗുണങ്ങളോടുകൂടി ഒന്നും നമുക്ക് ഭഗവാനെ ഗ്രഹിക്കാൻ സാധ്യമല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് പരിമിതി ഉള്ളത് കൊണ്ട് നമ്മുടെ ഗ്രഹിക്കാനുള്ള കഴിവ് പരിമിതമാണ്. ഭഗവാനാണെങ്കിലോ അനന്തനാണ്, എല്ലാ നിലയിലും ഭഗവാൻ അനന്തനാണ്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നത് നമുക്ക് പ്രാധാന്യമായിട്ടുള്ളത്, നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നതും ഭൗതിക പ്രകൃതിയെ അനുസരിച്ച് പ്രാധാന്യമുള്ളതും മാത്രമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. അതുകൊണ്ട് അവർ അത് കേൾക്കുവാനും ചർച്ച ചെയ്യുവാനും ഇഷ്ടപ്പെടുന്നു. ഇവിടെ പ്രാധാന്യത എന്ന പദം വളരെ ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കുവാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വിഭൂതിക്ക് അമരകോശത്തിൽ അസാമാന്യമായ ഐശ്വര്യം. അപ്പോൾ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയാൽ നിലനിൽക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ തന്റെ ശക്തി വിനിയോഗിച്ചിരിക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ സ്വയം പരമാത്മാവായിട്ട് ഇവിടെ ചേർന്ന് എല്ലാ ജീവജാലങ്ങളെയും പ്രകൃതിയെയും നിലനിർത്തുന്നു. ഇങ്ങനെയെല്ലാം ഭഗവാൻ പറയുമ്പോൾ ഭഗവാൻ എങ്ങനെയാണ് അതെല്ലാം നടത്തുന്നത്? അതാണ് ഇനി ഇവിടെ പറയാൻ പോകുന്നത്. ആ ദിവ്യശക്തികൾ വിവിധ രൂപങ്ങളിൽ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലെങ്ങും പ്രത്യക്ഷീഭവിക്കുന്നുണ്ട്. അവയിൽ സാധാരണ ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന ചിലതാണ് ഇവിടെ കൃഷ്ണൻ വിവരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും നേരിട്ട് കാണാൻ സാധിക്കുന്നതും ആയിട്ടുള്ള ചില വിഭൂതികൾ. കൃഷ്ണന്റെ ശക്തികളുടെ സമഗ്രത മനസ്സിലാക്കാൻ നമ്മുടെ പരിമിതമായ ഇന്ദ്രിയങ്ങൾ നമ്മളെ അനുവദിക്കുന്നില്ല. ഇപ്പോഴും ഭക്തൻ കൃഷ്ണനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. കാരണം കൃഷ്ണന്റെ വിഷയങ്ങൾ തന്നെ വളരെ രസകരമാണ്. അവന്റെ ശാരീരിക പ്രതിനിധാനങ്ങളിലൂടെ ഈശ്വരന്റെ സാന്നിധ്യത്തെ അഭിനന്ദിക്കുന്നു. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹം ആദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ആദ്യമായിട്ട് തന്നെ ഭഗവാൻ പറയുന്നത് ഞാൻ സർവഭൂതാശയസ്ഥിതഃ അഹം ആത്മാ, ആത്മാവായിട്ട് ഞാൻ എല്ലാ ജീവജാലങ്ങളിലും അടങ്ങിയിരിക്കുന്നു. ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ആരാണത്? പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. അപ്പോൾ ഞാൻ എല്ലാ ശരീരങ്ങളിലും പരമാത്മാവായിട്ട് സ്ഥിതി ചെയ്യുന്നു. കൂടാതെ അഹം ആദിശ്ച മധ്യം ച ഭൂതാനാം അന്തയേവ ച. ജീവജാലങ്ങളുടെ എല്ലാം സൃഷ്ടി സ്ഥിതി സംഹാരം ഇതെല്ലാം തന്നെ, അതായത് ജീവജാലങ്ങളുടെ തുടക്കം, ഭഗവാനിൽ നിന്ന് ജീവജാലങ്ങൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഭൗതിക പ്രകൃതിയിലാകട്ടെ ആധ്യാത്മിക ലോകത്തിലാകട്ടെ ജീവജാലങ്ങൾ നിലനിൽക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ്. കൂടാതെ പ്രകൃതിയിൽ ജീവജാലങ്ങളുടെ അന്തം എന്ന് പറഞ്ഞാൽ ശരീരം ഇല്ലാതാകുന്ന അവസ്ഥ, അതും ഭഗവാന്റെ ശക്തിയാലാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഒരു സമയത്തും ഭഗവാന്റെ ശക്തി പ്രദർശിപ്പിക്കാത്ത ഒരു അവസ്ഥയില്ല നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ തുടക്കം ഭഗവാനാണ്, നമ്മളെ നിലനിർത്തുന്നത് ഭഗവാനാണ്, നമ്മുടെ അന്ത്യവും ഭഗവാനാലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും എല്ലാ തുറകളിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുന്നു. ആദിത്യാനാമഹം വിഷ്ണു ജ്യോതിഷാം രവിരംശുമാൻ മരീചിർമരുതാമസ്മി നക്ഷത്രാണാമഹം ശശി വേദാനാം സാമവേദോസ്മി ദേവാനാമസ്മി വാസവഃ ഇന്ദ്രിയാണാം മനശ്ചാസ്മി ഭൂതാനാമസ്മി ചേതനാം രുദ്രാണാം ശങ്കരശ്ചാസ്മി വിത്തേശോ യക്ഷരക്ഷസാം വസൂനാം പാവകശ്ചാസ്മി മേരുഹോ ശിഖരിണാമഹം. അപ്പോൾ ഭഗവാന്റെ വിഭൂതികളുടെ ചില കാര്യങ്ങൾ, അതായത് ഭൂമിക്ക് മുകളിലുള്ള സ്വർഗലോകങ്ങളിലെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആദിത്യന്മാർ 12 ആദിത്യന്മാർ, 12 ആദിത്യന്മാർ. ആദിത്യന്മാർ എന്ന് പറഞ്ഞാൽ സ്വർഗലോകത്തിലെ ദേവന്മാർ, ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ദേവന്മാർ. അവർ അതിഥിയുടെയും കശ്യപന്റെയും മക്കളാണ് 12 ആദിത്യന്മാർ. അതുകൊണ്ട് അവരെ ആദിത്യന്മാർ എന്ന് വിളിക്കുന്നു. അതിഥിയുടെ മക്കൾ ആദിത്യന്മാർ, ദേവന്മാരാണവർ. അവരിൽ പ്രധാനം വിഷ്ണുവാണ്. ആ വിഷ്ണു
ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ ജ്യോതിഷാം രവിരംശുമാൻ, ജ്യോതിഷങ്ങളിൽ വെച്ച്, അതായത് സ്വയം പ്രകാശിക്കുന്ന ആ ഗോളങ്ങളിൽ വെച്ച് സൂര്യൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മരീചിർ മരുതാമസ്മി, മരുത്തുക്കൾ, അതായത് പ്രഭുപാദ പറയുന്നത് 50 വിധത്തിലുള്ള കാറ്റുകളാണ് ഈ ഭൂമിയിൽ പ്രചരിക്കുന്നത് എന്ന് പറയുന്നു. അതിന്റെ നിയന്ത്രണം മരീചി എന്നുള്ള ഋഷിയുടെ കയ്യിലാണ്. ആ മരീചി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. നക്ഷത്രാണാം അഹം ശശി, നക്ഷത്രങ്ങളിൽ വെച്ച് ഞാൻ ശശിയാണ്, ചന്ദ്രനാണ് എന്ന് ഭഗവാൻ പറയുന്നു. വേദാനാം സാമവേദോസ്മി, വേദങ്ങളിൽ വെച്ച് ഭഗവാൻ സാമവേദമാണ്. ദേവന്മാരിൽ വെച്ച് ഇന്ദ്രനാണ്. മനസ്സിൽ വെച്ച് ജീവജാലങ്ങളുടെ ഇന്ദ്രിയങ്ങളിൽ മനസ്സാണ്. ജീവഗണങ്ങളിൽ ജീവചൈതന്യമാണ്. രുദ്രന്മാർ 11 രുദ്രന്മാരാണ്, 11 രുദ്രന്മാരാണ്. അതായത് ശിവന്റെ 11 അംശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ വെച്ച് പ്രധാനം ശിവനാണ് എന്ന് പറയുന്നു. ശങ്കരനാണ്. യക്ഷന്മാരിലും രക്ഷസന്മാരിലും വെച്ച് കുബേരൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വസുക്കളിൽ വെച്ച് അഗ്നി, മലകളിൽ വെച്ച് മേരു. പുരോധസാം ച മുഖ്യമാ വിദ്ധി പാർത്ഥ ബൃഹസ്പതിം, സേനാനീനാമഹം സ്കന്ദഃ സരസാമസ്മി സാഗരഃ, മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മേകമക്ഷരം, യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ, അശ്വത്ഥഃ സർവവൃക്ഷാണാം ദേവർഷീണാം ച നാരദഃ, ഗന്ധർവാണാം ചിത്രരഥഃ സിദ്ധാനാം കപിലോ മുനിഃ, ഉച്ചൈശ്രവസമശ്വാനാം വിദ്ധിമാം അമൃതോദ്ഭവം, ഐരാവതം ഗജേന്ദ്രാണാം നരാണാം ച നരാധിപം. പുരോഹിതന്മാരിൽ വെച്ച് ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരോഹിതന്മാരല്ല, ദേവലോകത്തിലെ പുരോഹിതന്മാരിൽ വെച്ച്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ തന്നെ എല്ലാ പുരോഹിതന്മാരെയും വെച്ച് എടുത്തു നോക്കിയാൽ ഏറ്റവും പ്രാധാന്യം ദേവന്മാരുടെ പുരോഹിതനായ ബൃഹസ്പതിക്കാണ്. ആ ബൃഹസ്പതി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സേനാധിപന്മാരിൽ കാർത്തികേയൻ എല്ലാവരെയും വെല്ലുന്നവനാണ്. കാർത്തികേയൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജലാശയങ്ങളിൽ വെച്ച് സമുദ്രം, എല്ലാ തരത്തിലുള്ള ജലാശയങ്ങളെയും വെച്ച് നോക്കുമ്പോൾ സമുദ്രമാണ്. നമുക്ക് അതിന്റെ ആദിയും അന്തവും കാണാൻ കഴിയാത്ത വിധത്തിൽ സമുദ്രം പരന്നു കിടക്കുന്നു. ആ സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മഹാജ്ഞാനികളിൽ വെച്ച് ഭൃഗു എന്നുള്ള ഋഷി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സ്പന്ദനങ്ങളിൽ ഓംകാരം, അതീന്ദ്രിയമായിട്ടുള്ള സ്പന്ദനമാണ് ഓംകാരം. ആ ഓംകാരം ഭഗവാനെ തന്നെ സ്വയം പ്രതിനിധീകരിക്കുന്ന ശബ്ദമാണ്. യജ്ഞങ്ങളിൽ തിരുനാമ ജപം, യജ്ഞങ്ങളിൽ അതായത് മറ്റെല്ലാ തരത്തിലുള്ള എത്രമാത്രം കാശ് ചെലവാക്കി നമ്മൾ ഐശ്വര്യത്തോടു കൂടി ചെയ്യുന്ന യജ്ഞങ്ങളാണെങ്കിൽ കൂടെ ഭഗവാന്റെ നാമജപത്തോളം പ്രശസ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഐശ്വര്യമായിട്ടുള്ള യജ്ഞമില്ല. കാരണം ആ തിരുനാമ ജപം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ചലിക്കാത്ത വസ്തുക്കളിൽ ഹിമാലയം, മരങ്ങളിൽ ആൽമരം, അശ്വത്ഥാനാം എന്നാണ് പറയുന്നത്. അശ്വത്ഥം എല്ലാ അമ്പലങ്ങളിലും പ്രാധാന്യത്തോടു കൂടി ഭഗവാന്റെ പ്രതിഷ്ഠയോടൊപ്പം ഒരു അശ്വത്ഥ വൃക്ഷത്തെയും അവിടെ നടുന്നു. കാരണം അശ്വത്ഥ വൃക്ഷം എല്ലാ വൃക്ഷങ്ങളിലും വെച്ച് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ആ അശ്വത്ഥ വൃക്ഷത്തിൽ 3 ഭാഗങ്ങളിലായിട്ട് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരും കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. ദേവർഷിമാരിൽ നാരദൻ, ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, യോഗസിദ്ധി നേടിയവരിൽ കപിലൻ, അശ്വങ്ങളിൽ ഉച്ചൈശ്രവസ, ഗജേന്ദ്രന്മാരിൽ ഐരാവതം, മനുഷ്യരിൽ ഇന്ദ്രൻ എന്നാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യരിൽ രാജാവ് എങ്ങനെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു? ആരാണ് പറയുക? എങ്ങനെയാണ് രാജാവ് മനുഷ്യരിൽ വെച്ച് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? രാജാവ് എങ്ങനെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു? ഹരേ കൃഷ്ണ. നമ്മൾ 4-ാമത്തെ അധ്യായത്തിലും പഠിച്ചിട്ടുണ്ട്. കാരണം ഭഗവാൻ പറയുന്നുണ്ട് രാജാക്കന്മാരിൽ രാജാവിൽ എന്തോ ആണെന്ന് പറയുന്നത് കിട്ടുന്നില്ല. അപ്പോൾ 4-ാമത്തെ അധ്യായങ്ങളിലും ഭഗവാൻ പറയുന്നത് 2-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഭഗവത്ഗീത മുൻപ് ഭഗവാൻ ഉപദേശിച്ചു. സൂര്യനിൽ നിന്ന് അത് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മനുവിന്, മനുവിൽ നിന്ന് ഇക്ഷ്വാകുവിന്, അങ്ങനെ പരമ്പരയിലൂടെ രാജർഷിമാർ
ഇത് സ്വീകരിച്ചു പോന്നിരുന്നു എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. കാരണം രാജാവ് വെറും രാജാവല്ല, രാജർഷി ആയിട്ട് വേണം, അതായത് ഋഷി തുല്യമായിട്ട് വേണം രാജാക്കന്മാർ രാജ്യം ഭരിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഋഷിമാർ എന്താണ് ചെയ്യുന്നത്? അവർ ലൗകിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഉള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യുന്നവരാണ് ഋഷിമാർ. അതുപോലെ രാജാവും രാജ്യം ഭരിക്കുന്നത് ഇത് തന്റെ സ്വന്തം തനിക്ക് മാത്രം അവകാശപ്പെട്ട സ്ഥലമാണ് എന്ന് വിചാരിച്ചുകൊണ്ടല്ല പണ്ടത്തെ കാലങ്ങളിൽ രാജാക്കന്മാർ രാജ്യം ഭരിച്ചിരുന്നത്, അല്ലെങ്കിൽ ചക്രവർത്തിമാർ ഈ ഭൂലോകം മുഴുവനും ഭരിച്ചിരുന്നത്. ഇത് ഭഗവാന്റെ സ്വത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് ഭഗവാന് വേണ്ടിയിട്ട്, കാരണം ഇവിടെ ഈ പ്രപഞ്ചത്തിലെല്ലാം തന്നെ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവജാലങ്ങളാണ്. അപ്പോൾ ആ ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നത്, ഭഗവത് അംശമായ ജീവജാലങ്ങളെ ഭഗവാന് വേണ്ടിയിട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ് തന്റെ കർത്തവ്യം എന്നാണ് രാജാക്കന്മാർ മനസ്സിലാക്കി അവർ അതനുസരിച്ച് ജീവിച്ചു പോന്നവരാണ്. അതുകൊണ്ടാണ് അവരെ രാജർഷിമാർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജാവ് ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് രാജ്യം ഭരിക്കേണ്ടത്. കാരണം രാജാവിന്റെ പ്രഥമമായിട്ടുള്ള കർത്തവ്യം എല്ലാ ജീവജാലങ്ങളെയും തിരിച്ച് ഭഗവാനിലേക്ക് എത്തിക്കുക, അതുവരെ അവരെ സംരക്ഷിക്കുക, അവരുടെ ആ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം അവർക്കുള്ള സംരക്ഷണവും അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാകാനായിട്ട് രാജാവ് തന്നെ കൊണ്ടാകുന്നതെല്ലാം ചെയ്യണം. അങ്ങനെയാണ് രാജാവ് രാജ്യം ഭരിക്കേണ്ടത്. സ്വയം ആത്മജ്ഞാനം നേടണം, അതുകൂടാതെ മറ്റുള്ളവർക്കും ആ ആത്മജ്ഞാനം ലഭിക്കാനുള്ള പരിശ്രമം രാജാവ് ചെയ്യണം. അതുകൊണ്ട് ആ മനുഷ്യരിൽ വെച്ച് രാജാവ് മാത്രമാണ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. കാരണം രാജാവിന്റെ ചുമതലയാണ് ഈ ജനങ്ങളെയെല്ലാം, മറ്റുള്ള ജീവരാശികളെയെല്ലാം ഭഗവാനിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ രാജ്യം ഭഗവാന്റെ സ്വത്താണ്. ഈശാവാസ്യം ഇതം സർവം ഈശോപനിഷത്തിൽ പറയുന്നു. ഈ സ്ഥാവര ജംഗമങ്ങളായിട്ടുള്ളത് എല്ലാം തന്നെ ഭഗവാന്റെ സ്വന്തമാണ്. അത് രാജാവ് ഭരിക്കുന്നു. എങ്ങനെ ഭരിക്കുന്നു? ഭഗവാന്റെ പ്രതിനിധിയായിട്ട്. അതായത് ഒരു രാജ്യത്തിൽ തന്നെ പല ഡിസ്ട്രിക്റ്റുകളുണ്ട്, പല സ്റ്റേറ്റുകളെല്ലാം ഉണ്ടാകില്ലേ? ആ സ്റ്റേറ്റുകളെല്ലാം രാജ്യത്തിന്റെ പ്രതിനിധി, ആ രാജാവിന്റെ പ്രതിനിധിയായിട്ട് മന്ത്രിമാരോ മറ്റ് നാട്ടുരാജാക്കന്മാരോ ഭരിക്കുന്നു. അതൊന്നും തന്റെ സ്വന്തമാണ് എന്നവർ പറയുന്നില്ല. രാജാവിന് വേണ്ടിയിട്ട് രാജാവിന്റെ പ്രതിനിധിയായിട്ട് മന്ത്രിമാരോ മറ്റു നാട്ടുരാജാക്കന്മാരോ ഭരിക്കുന്നു. അപ്പോൾ അതുപോലെ ഈ ഭൂമി മുഴുവനും ആരുടെയാണ്? ഭഗവാന്റേതാണ്. ആ ഭഗവാന് വേണ്ടിയിട്ട് അതിനെ സംരക്ഷിക്കുന്നതാണ് രാജാവിന്റെ ചുമതല. അതുകൊണ്ട് മനുഷ്യരിൽ വെച്ച് രാജാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ ഐരാവതവും ഉച്ചൈശ്രവസും വെളുത്ത കുതിരയും ആനയുമാണ്. അത് പാൽക്കടൽ കടയുമ്പോൾ, അസുരന്മാരും ദേവന്മാരും ചേർന്ന് പാൽക്കടൽ കടയുമ്പോൾ അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഐരാവതവും ഉച്ചൈശ്രവസും. ഉച്ചൈശ്രവസ എന്ന കുതിരയും ഐരാവതം എന്ന ആനയും. അപ്പോൾ അത് വളരെ വിശിഷ്ടമായിട്ടുള്ള വസ്തുക്കളാണ്. അപ്പോൾ അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആയുധാനാമഹം വജ്രം ധേനൂനാമസ്മി കാമധോ പ്രജനശ്ചാസ്മി കന്ദർപ്പഃ സർപ്പാണാമസ്മി വാസുകിഃ അനന്തശ്ചാസ്മി നാഗാനാം വരുണോ യാദസാമഹം പിതൃണാം അരിയമാ ചാസ്മി യമഃ സംയമതാമഹം പ്രഹ്ലാദശ്ചാസ്മി ദൈത്യാനാം കാലഃ കലയതാമഹം മൃഗാണാം ച മൃഗേന്ദ്രോഹം വൈനതേയശ്ച പക്ഷിണാം. ആയുധങ്ങളിൽ വെച്ച് ഭഗവാൻ വജ്ര ഇടിമിന്നൽ, ഇന്ദ്രന്റെ ആയുധമായിട്ടുള്ള ഇടിമിന്നൽ വജ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന്. ധേനൂനാമസ്മി കാമധു, പശുക്കളിൽ വെച്ച് ആരാണ്? സുരഭി പശു, കാമധേനു. പ്രജനശ്ചാസ്മി കന്ദർപ്പഃ, പ്രത്യുൽപാദന കാരണങ്ങളിൽ കന്ദർപ്പനായിട്ടുള്ള കാമദേവൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സർപ്പങ്ങളിൽ വെച്ച് വാസുകി, നാഗങ്ങളിൽ വെച്ച് അനന്തൻ, പിന്നെ ജലജീവികളിൽ വെച്ച് വരുണൻ, പിതൃക്കളിൽ അരിയമാവ്. അതായത് പിതൃക്കളുടെ ഒരു ലോകമുണ്ട് എന്ന് പറയുന്നു. സ്വർഗലോകത്തിനും ഭൂമിക്കും എല്ലാം ഇടയിലായിട്ട് പിതൃക്കൾക്ക്, അതായത് നമ്മുടെ മരിച്ചുപോയ പിതൃക്കൾക്കെല്ലാം വേണ്ടിയിട്ട് ഒരു ലോകമുണ്ട്. ആ ലോകത്തെ പ്രതിനിധീകരിക്കുന്നത് അരിയമാവ് എന്നുള്ള ദേവനാണ്. അദ്ദേഹം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ശിക്ഷകരിൽ വെച്ച് യമൻ എന്ന് പറഞ്ഞാൽ പുണ്യ പാപ കർമ്മങ്ങൾ ചെയ്തിട്ട്
യമലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ലിസ്റ്റ് ഈ ജന്മത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്തു, അതുകൊണ്ട് നമ്മുടെ അടുത്ത ജന്മം നമുക്ക് എന്തായിട്ടാണ് വരേണ്ടത് എന്ന് ജീവാത്മാവിന് തന്റെ അടുത്ത ജന്മത്തെ കുറിച്ച് അറിയിക്കുന്നത് യമനാണ്. യമദേവൻ പാപകർമ്മങ്ങൾ ചെയ്ത ആളാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ശിക്ഷയെല്ലാം നിർവഹിക്കുന്നത് യമദേവനാണ്, അതെല്ലാം കൽപ്പിക്കുന്നത്. എന്നാൽ ഭക്തന്മാരെ അല്ല, വൈഷ്ണവന്മാർ, വിഷ്ണുദൂതന്മാർ അവരെ കാത്തുരക്ഷിക്കുന്നു. എന്നാൽ ഭഗവാനെ ഒരിക്കലും ആരാധിക്കാത്തതായിട്ടുള്ള പുണ്യപാപ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം ജീവിച്ചിട്ടുള്ളവരെ ആര്? യമൻ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ ശിക്ഷകരിൽ യമൻ, ദൈത്യന്മാരിൽ പ്രഹ്ലാദൻ, കീഴ്പ്പെടുത്തുന്നവയിൽ കാലം. എല്ലാത്തിനെയും ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാം കാലത്തിന്റെ ആ ഒരു ഒഴുക്കിൽ എല്ലാം ഇല്ലാതെയാകുന്നു. അപ്പോൾ കാലമാണ് എല്ലാം ഇവിടെ എല്ലാത്തിനെയും കീഴ്പ്പെടുത്തുന്നത്. ഭൗതിക പ്രപഞ്ചത്തിൽ വളരെയധികം ശക്തിയുള്ളത് കാലത്തിനാണ്. കാലത്തിന്റെ പ്രഭാവത്താൽ എല്ലാം തന്നെ ഇല്ലാതാകുന്നു. ആ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പവനഃ പവതാമസ്മി രാമഃ ശസ്ത്രഭൃതാമഹം ഝഷാണാമകരശ്ചാസ്മി സ്രോതസാമസ്മി ജാഹ്നവി സർഗാണാമാദിരന്തശ്ച മധ്യം ചൈവാഹം അർജുന അധ്യാത്മവിദ്യാ വിദ്യാനാം വാദഃ പ്രവദതാമഹം അക്ഷരാണാമകാരോസ്മി ദ്വന്ദ്വഃ സാമാസികസ്യ ച അഹമേവാക്ഷയഃ കാലോ ധാതാഹം വിശ്വതോ മുഖം മൃത്യുഃ സർവഹരശ്ചാഹം ഉത്ഭവശ്ച ഭവിഷ്യതാം കീർത്തിഃ ശ്രീർവാക്ച നാരീണാം സ്മൃതിർമേധാധൃതിക്ഷമാ. പവനഃ പവതാമസ്മി, അതായത് ശുദ്ധീകരിക്കുന്നവയിൽ പവനൻ എന്ന് പറഞ്ഞാൽ അഗ്നി ആയിട്ടല്ലേ പറയുന്നത്. വായു, പവനഃ വായു എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ രാമഃ ശസ്ത്രഭൃതാമഹം, ആയുധധാരികളിൽ വെച്ച് ശ്രീരാമനോ അല്ലെങ്കിൽ പരശുരാമനോ രണ്ടും പേരും ഭഗവാന്റെ അവതാരങ്ങളാണ്. അപ്പോൾ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മത്സ്യങ്ങളിൽ വെച്ച് സ്രാവ്, നദികളിൽ ഗംഗ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഭഗവാന്റെ കാല് കഴുകി വരുന്ന ജലമാണ് ഗംഗ. സൃഷ്ടികളിൽ ആരംഭവും മധ്യവും അവസാനവും ഭഗവാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യം, അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വസമാസം. ദ്വന്ദ്വസമാസം സംസ്കൃതത്തിലെ ഒരു പ്രത്യേക പദമാണ്. അതായത് രണ്ട് പേരുകളെ കൂട്ടിച്ചേർത്ത് പറയുന്നു. ഇവിടെ പ്രഭുപാദ പറയുന്നത് രാമ കൃഷ്ണ എന്നുള്ളവർ രണ്ട് വ്യക്തികളാണെങ്കിലും അവരെ ഒരുമിച്ച് ചേർത്ത് രാമകൃഷ്ണ എന്ന് സംസ്കൃതത്തിൽ അങ്ങനെ ഒരുമിച്ച് ചേർത്ത് പറയാനുള്ള ഒരു വിധിയുണ്ട്. അതിനെ സമാസം എന്ന് പറയുന്നു. അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. നശിപ്പിക്കുന്നവയിൽ കാലം, സൃഷ്ടാക്കളിൽ ബ്രഹ്മാവ്, മരണങ്ങളിൽ അതായത് ഓരോ സമയം സംഭവിക്കുന്ന മരണങ്ങൾ, ഓർമ്മയടക്കം എല്ലാം വിഴുങ്ങുന്ന മരണവും ഭഗവാനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭാവി പ്രകടനങ്ങൾ അല്ലെങ്കിൽ പരിവർത്തനങ്ങളിൽ ഉത്ഭവസ്ഥാനം, ജനനം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സ്ത്രീകളുടെ ഐശ്വര്യം, അതായത് പ്രശസ്തി, ഭാഗ്യം, ഓർമ്മ, നല്ല സംസാരം, ക്ഷമ, ബുദ്ധി, സ്ഥിരത, ഇതെല്ലാം തന്നെ സ്ത്രീലിംഗങ്ങളാണ്. അത് സ്ത്രീലിംഗങ്ങളാണ്. അത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഇതിൽ ഏതെങ്കിലും ഒന്ന് വളരെയധികം ശക്തിയോടുകൂടി ഒരാൾക്ക് തന്റെ മുൻജന്മ സുഹൃതമായിട്ട് ലഭിക്കുകയാണെങ്കിൽ അത് അയാളെ പ്രശസ്തനാക്കുന്നു. അതായത് ഭയങ്കര ഓർമ്മശക്തി, വളരെ വലിയ ഭാഗ്യമുള്ളയാൾ, അല്ലെങ്കിൽ നല്ലോണം സംസാരിക്കുന്നയാൾ എന്നെല്ലാം ഒരാളെ കുറിച്ച് നമ്മൾ പ്രശസ്തിയോടുകൂടി പറയാറുണ്ട്. അതെല്ലാം ഒരാളെ പ്രശസ്തനാക്കുന്നു. പ്രഭുപാദ പറയുന്നത് ഒരാൾ പൂർണ്ണ യോഗ്യത നേടിയെങ്കിലും വിനീതനാണെങ്കിൽ ദുഃഖത്തിലും ആനന്ദാതിരേകത്തിലും സമചിത്തത പുലർത്താനുള്ള കഴിവുണ്ടെങ്കിൽ അയാൾക്ക് ക്ഷമയുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ 7 കാര്യങ്ങളും സ്ത്രീലിംഗങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അവയിൽ എല്ലാമോ ചിലതെങ്കിലുമോ ഉണ്ടെങ്കിൽ ഒരാൾ കീർത്തിമാനാകും. അപ്പോൾ ചിലർക്ക് ഇതെല്ലാം ഒരുമിച്ച് ലഭിച്ചു എന്ന് വരാം, ചിലർക്ക് ഏതെങ്കിലും 1ഓ 2ഓ ഉണ്ടാകാം എന്ന് വരാം. അതായത് വളരെയധികം ക്ഷമയുള്ളയാൾ, വളരെയധികം ബുദ്ധിശക്തിയുള്ളയാൾ, സൗന്ദര്യമുള്ളയാൾ, ഇതെല്ലാം തന്നെ ഒരാളെ കീർത്തിമാനാക്കുന്നു. അപ്പോൾ ഇതെല്ലാം സ്ത്രീലിംഗമായതുകൊണ്ട് ഇത് സ്ത്രീകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയുന്നു.
പക്ഷെ ഈ 7 ഗുണങ്ങളും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന്. ബൃഹത്സാമ തഥാ സാംനാം ഗായത്രി ഛന്ദസാമഹം മാസാനാം മാർഗശീർഷോഹം മൃദൂനാം കുസുമാകരഃ ദ്യൂതം ചലയതാമസ്മി തേജസ്വിനാമഹം ജയോസ്മി വ്യവസായോസ്മി സത്വം സത്വവതാമഹം വൃഷ്ണീനാം വാസുദേവോസ്മി പാണ്ഡവാനാം ധനഞ്ജയഃ മുനീനാമപ്യഹം വ്യാസഃ കവീനാമുശനാ കവിഃ ദണ്ഡോ ദമയതാമസ്മി നീതിരസ്മി ചികീഷതാം മൗനം ചൈവാസ്മി ഗുഹ്യാനാം ജ്ഞാനം ജ്ഞാനവതാമഹം. അപ്പോൾ ബൃഹത് സാമ തഥാ സാംന, സാമവേദ സൂക്തങ്ങളിൽ വെച്ച് ബൃഹത് സാംന എന്നുള്ള ഒന്നുണ്ട് എന്നിവിടെ പറയുന്നു. അപ്പോൾ വേദങ്ങളിൽ താൻ സാമവേദമാണ് എന്ന് ഭഗവാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വിവിധ ദേവന്മാർ പാടിയ മനോഹര ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇവയിൽ പെട്ടതും ആകർഷകവും പാതിരാവിൽ പാടുന്നതുമായ ഒരു ഗീതമാണ് ബൃഹത് സാമ. ആ ബൃഹത് സാമ വേദങ്ങളിൽ വെച്ച് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഛന്ദസ്, ഗായത്രി മന്ത്രത്തിലെ ഛന്ദസ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മാസങ്ങളിൽ മാർഗശീർഷ മാസം, അതായത് നവംബർ ഡിസംബർ മാസം അധികം ചൂടും അധികം തണുപ്പും ഇല്ലാത്ത സമയം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഋതുക്കളിൽ വസന്തം, കാരണം വസന്തകാലത്താണ് വൃന്ദാവനത്തിലെ ഭഗവാന്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ ലീലകളും നടന്നിരിക്കുന്നത്, ഈവൻ രാസലീല വരെ. അപ്പോൾ ആ വസന്തകാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. എല്ലാ കാലങ്ങളിലും വെച്ച് വസന്ത ഋതു വളരെ വിശേഷപ്പെട്ടതാണ്, അതുകൊണ്ട് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഇനി ധ്യൂതം ചലയതാമസ്മി, വഞ്ചിക്കുന്നവരിൽ വെച്ച് ഭഗവാൻ വഞ്ചകരുടെ ചൂതുകളിയായിട്ട് പറയുന്നു. അപ്പോൾ അതെങ്ങനെയാണത്? ഭഗവാന്റെ നല്ല ഗുണങ്ങളെ കുറിച്ചല്ലേ, അല്ലെങ്കിൽ ഭഗവാനിൽ നല്ല ഗുണങ്ങൾ മാത്രമല്ല ഉള്ളത് എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ ചീത്ത ഗുണങ്ങൾ കാണപ്പെടുന്നുണ്ടെങ്കിൽ അതും ഭഗവാനിൽ നിന്ന് തന്നെ വന്നതാണ്. നല്ലതും ചീത്തയുമായ എല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വന്നതാണ് എന്ന് പറയുന്നു. അത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. വിശ്വരൂപത്തിന്റെ ഏതെല്ലാം ഭാഗത്ത് നിന്ന് നല്ല കാര്യങ്ങളും പിന്നെ ഏതെല്ലാം ഭാഗത്ത് നിന്ന് ചീത്ത കാര്യങ്ങളും ഗുണങ്ങളും പ്രകൃതിയിലേക്ക് വരുന്നു എന്ന് പ്രത്യക്ഷപ്പെടുന്നു എന്ന് ഭാഗവതത്തിലെ 2-ാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒപ്പം ഈ വഞ്ചകരുടെ ചൂതുകളി, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പ്രപഞ്ചത്തിൽ പലവിധം വഞ്ചകരുണ്ട്. വഞ്ചനകളിൽ വെച്ച് മുഖ്യമാണ് ചൂതുകളി. അതുകൊണ്ടാണ് പ്രഭുപാദ 4 യമനിയമങ്ങളിൽ ചൂതുകളി, ഗ്യാംബ്ലിംഗ് പാടില്ല, നമ്മൾ ആരും ഭക്തന്മാരാരും തന്നെ അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. കാരണം അത് വഞ്ചനയാണ്. വഞ്ചിച്ചിട്ട് മറ്റുള്ളവരെ ചതിച്ചിട്ട് കാശ് സമ്പാദിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് നമ്മളുടെ മനസ്സിനെ തന്നെ കലുഷമാക്കുന്നു. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ഒരിക്കലും ചെയ്യരുത് എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പരമപുരുഷനായ കൃഷ്ണന് മറ്റാരേക്കാളും വഞ്ചകനാകാൻ കഴിയും. ഭഗവാനെ ഒരാളെ വഞ്ചിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വഞ്ചനയെ കടന്നു നിൽക്കാൻ ആർക്കും സാധ്യമല്ല. ഭഗവാന്റെ മഹത്വം ഏകമുഖമല്ല, സർവതോമുഖമാണ്. ഭഗവാനിൽ എല്ലാ ഗുണങ്ങളും കാണപ്പെടുന്നു, നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാനെ ഒരു കാര്യത്തിലും ഭഗവാനിൽ ആ ഗുണമില്ല, അതുകൊണ്ട് തന്നിൽ ആ ഗുണമുണ്ട്, ഭഗവാനെ നമ്മൾ മറികടക്കുന്നു, അങ്ങനെയല്ല. നല്ല ഗുണമായാലും ചീത്തമായാലും ഭഗവാനെ നമുക്ക് ഒരിക്കലും മറികടക്കാൻ സാധ്യമല്ല. എക്സാമ്പിൾ ആയിട്ട് നമുക്ക് ഹിരണ്യകശിപുവിനെ എടുക്കാം, അല്ലെങ്കിൽ മഹാഭാരതത്തിലെ കുരുക്ഷേത്ര യുദ്ധം തന്നെ എടുക്കാം. എങ്ങനെയാണ് അഭിമന്യുവിനെ ദുര്യോധനാദികൾ ചതിച്ച് വധിച്ചത്? അതിന് പകരമായിട്ട് അർജുനൻ ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പേ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപേ താൻ ആ ജയദ്രഥനെ വധിക്കും എന്ന് പ്രതിജ്ഞയെടുക്കുന്നു. അപ്പോൾ ദുര്യോധനാദികൾ എന്ത് ചെയ്യുന്നു? ജയദ്രഥനെ ഒളിപ്പിച്ചു വെക്കുന്നു, അർജുനന് കാണാൻ കഴിയാത്ത വിധത്തിൽ. ഭഗവാൻ എങ്ങനെയാണ്? പക്ഷെ ഭഗവാനുള്ളപ്പോൾ അവർക്ക് വഞ്ചനയിൽ കടന്നു നിൽക്കാൻ, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്നത് പാണ്ഡവരെല്ലാവരും തന്നെ ധർമ്മിഷ്ഠരാണ്, അതുകൊണ്ട് വഞ്ചിച്ച് അവർക്ക് മറ്റുള്ള എതിർപക്ഷത്തെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് ദുര്യോധനാദികൾ വിശ്വസിച്ചത്. പക്ഷെ ഭഗവാനുണ്ട് അവിടെ. ഭഗവാൻ തന്റെ
തന്റെ സുദർശന ചക്രം കൊണ്ട് സൂര്യനെ മറയ്ക്കുന്നു. ഒരു നിമിഷ നേരത്തേക്ക് സൂര്യൻ അസ്തമിച്ചു എന്നുള്ള വിചാരത്തിൽ ദുര്യോധനാദികൾ ജയദ്രഥനെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഉടനടി സുദർശനം അപ്രത്യക്ഷമാകുന്നു. സൂര്യൻ പൂർണ്ണ തേജസ്സോടുകൂടി അവിടെ ഉദിച്ചു നിൽക്കുന്നു. അർജുനൻ ജയദ്രഥനെ ഒരു നിമിഷ നേരം കൊണ്ട് വധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ ഭഗവാൻ ഉള്ളപ്പോൾ ഭഗവാനെ ആർക്കും ഒരു ഗുണത്തിലും മറികടക്കുവാൻ സാധ്യമല്ല. എക്സാമ്പിൾ ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് പല വിധത്തിലും തന്നെ ആരും വധിക്കാൻ പാടില്ല, തനിക്ക് മരണമേ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വരങ്ങളാണ് വാങ്ങിച്ചത്. ഭൂമിയിലും ആകാശത്തിലും തന്നെ ആരും വധിക്കരുത്, രാത്രിയും പകലുമായിട്ട് വധിക്കാൻ പാടില്ല, ആയുധങ്ങൾ ഒന്നും കൊണ്ട് തന്നെ വധിക്കാൻ പാടില്ല, മനുഷ്യരോ ദേവന്മാരോ ആരും തന്നെ മൃഗങ്ങളോ ആരും തന്നെ വധിക്കരുത്, പലതരത്തിലുള്ള അകത്തും പുറത്തുമായിട്ട് തന്നെ വധിക്കരുത്, തനിക്ക് മരണം സംഭവിക്കാതിരിക്കാൻ പല വിധത്തിലുള്ള സൂത്രങ്ങളും എടുത്ത് വരം ചോദിക്കുകയുണ്ടായി. പക്ഷേ ഭഗവാൻ അതിനെയെല്ലാം മറികടന്ന് നാരസിംഹമായിട്ട് തന്റെ വെറും കൈകൾ കൊണ്ട് ചവിട്ട് പടിയിൽ വെച്ച് സന്ധ്യാസമയത്ത് ബ്രഹ്മാവിന്റെ എല്ലാ വരങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഹിരണ്യകശിപു ആഗ്രഹിച്ച എല്ലാ വരങ്ങളെയും പരിഗണിച്ചുകൊണ്ട് ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിക്കുന്നു. അപ്പോൾ ഒരാൾ ഭഗവാന്റെ നിയമങ്ങളെ മറികടന്ന് മറ്റുള്ളവരെ വഞ്ചിക്കാൻ നോക്കിയാൽ ഭഗവാൻ അതിനെയും മറികടക്കുന്നു. ഭഗവാനെ അതിലും മറികടക്കുവാൻ ആരും തന്നെ ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഗംഭീരമായിട്ടുള്ളത് തേജസ്വികളുടെ തേജസ് ഭഗവാനാകുന്നു, ജയവും സുദുദ്യമവും ശക്തരുടെ കരുത്തും ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. പിന്നെ വൃഷ്ണി വംശത്തിലെ പിൻഗാമികളിൽ വാസുദേവൻ ഭഗവാനാണ്. വാസുദേവൻ എന്ന് പറയുമ്പോൾ വസുദേവന്റെ പുത്രന്മാരാണ് വാസുദേവന്മാർ. ഭഗവാനും ബലരാമനും വാസുദേവൻ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ഭഗവാനെ തന്നെ. വാസുദേവൻ എന്ന് പറയുമ്പോൾ ഇവിടെ ബലരാമനെ ഉദ്ദേശിക്കുന്നു. കാരണം ഭഗവാൻ കൃഷ്ണനെ പ്രതിനിധീകരിച്ചുകൊണ്ട് വാസുദേവനായിട്ട് ബലരാമനെയാണ് പറയുന്നത്. പാണ്ഡവന്മാരിൽ ധനഞ്ജയൻ, മുനിമാരിൽ വെച്ച് വ്യാസൻ, ചിന്തകരിൽ വെച്ച് ഉശനാകവി. ഉശനാകവി എന്ന് പറയുമ്പോൾ ശുക്രാചാര്യർ, അസുരന്മാരുടെ പുരോഹിതരായിട്ടുള്ള ശുക്രാചാര്യർ. നിയമലംഘനം അടിച്ചമർത്താനുള്ള മാർഗങ്ങളിൽ ശിക്ഷ അല്ലെങ്കിൽ ദണ്ഡനം, വിജയം തേടുന്നവർക്ക് ധാർമ്മികത, നീതി, ഗോപ്യങ്ങളിൽ മൗനം, അതായത് രഹസ്യമായിട്ടുള്ള കാര്യങ്ങളിൽ മൗനം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ജ്ഞാനികളുടെ ജ്ഞാനവും ഭഗവാനാണ് എന്നാണ് പറയുന്നത്. ശ്രവണം, മനനം, ധ്യാനം എന്നീ അതിരഹസ്യമായ സ്വകാര്യങ്ങളിൽ ശ്രേഷ്ഠത മൗനത്തിനാണ്. മൗനം കൊണ്ട് അതിവേഗം പുരോഗമിക്കാം. അതായത് ഏത് കാര്യത്തിലും നമ്മൾ നല്ല കാര്യത്തിലാകട്ടെ ചീത്ത കാര്യത്തിലാകട്ടെ മൗനം പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറയുന്നത്, അധികമായിട്ടുള്ള ഒരു സ്ട്രെസ് ഉണ്ടാകുന്നില്ല. നമ്മൾ അതിവേഗം എല്ലാ കാര്യത്തിലും നമുക്ക് പുരോഗമിക്കാൻ സാധിക്കും. വളരെയധികം സംസാരിച്ചു കൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആധ്യാത്മികമായ വിഷയങ്ങളെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുകയും ഭൗതിക വിഷയങ്ങളിൽ മൗനം പാലിക്കുകയും ചെയ്യുക, അതാണ് ആധ്യാത്മികതയിൽ മുന്നോട്ട് പോകാനുള്ള രഹസ്യമായിട്ടുള്ളത്. ജ്ഞാനവും കൃഷ്ണനാണ്. ജ്ഞാനികളുടെ ജ്ഞാനം കൃഷ്ണനാണ് എന്ന് പറയുന്നു. യച്ഛാപി സർവഭൂതാനാം ബീജം തദഹം അർജുന ന തദസ്തി വിനാ യസ്യാൻ മയാ ഭൂതം ചരാചരം. അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം, എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെ എന്നിവിടെ പറയുന്നു. കാരണം ഒരു കാരണമില്ലാതെ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ഉടലെടുക്കുന്നില്ല. എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം കാരണം ഭഗവാനാണ്. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ ഭൂതേശതഃ പ്രോക്തോ വിഭൂതേർ വിസ്തരോ മയാ യദ് യദ് വിഭൂതിമത് സത്വം ശ്രീമദൂർജിതമേവ വാ തത്തദേവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. ഭഗവാൻ പറയുന്നത് എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഇത്രയും ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞത് നമുക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള
ഭഗവാന്റെ വിഭൂതികളുടെ ഒരു സൂചന, ഒരു ലാഞ്ചന മാത്രമാണ്. കാരണം ഭഗവാന്റെ വിഭൂതികൾക്ക് അവസാനമില്ല എന്ന് പറയുന്നു. പിന്നെ ഇനിയും ഭഗവാൻ പറയുന്നത്, നമുക്ക് ഇതും മനസ്സിലായില്ല, നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ഭഗവാനെ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നത്, ഭൗതിക പ്രപഞ്ചത്തിൽ വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ സുന്ദരമായിട്ട് വിഭൂതി മൊത്തായിട്ട് തേജസ്സുറ്റതായിട്ട് എന്തെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നോ അതെല്ലാം ഭഗവാന്റെ തേജസ്സിന്റെ ഒരംശം ലഭിച്ചത് കൊണ്ടാണ് അവർക്ക് ഇത്രമാത്രം ശക്തമായിട്ടും ഐശ്വര്യത്തോടു കൂടിയും സൗന്ദര്യത്തോടു കൂടിയും തേജസ്സുറ്റതായിട്ടും എല്ലാം കാണാൻ സാധിക്കുന്നത്. ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല, ഒന്നിനും തന്നെ ഐശ്വര്യമില്ല, സൗന്ദര്യമില്ല, തേജസ്സില്ല എന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ തേജസ്സിന്റെ ഒരംശം നമുക്ക് ലഭിക്കുന്നത് കൊണ്ടാണ് ഒരാൾ വളരെയധികം വലിയ ഒരു ഭരണാധികാരിയായിട്ടോ അല്ലെങ്കിൽ വളരെയധികം വലിയ ഒരു ശക്തിമാനായിട്ടോ ഐശ്വര്യവാനായിട്ടോ സൗന്ദര്യവാനായിട്ടോ എല്ലാം കാണപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മൾ എല്ലാത്തിനെയും, ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാത്തിനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ് എന്ന്. കൃഷ്ണൻ ഇവിടെ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അനന്തമായ ഐശ്വര്യത്തിന്റെ ഒരു സൂചന മാത്രമാണ്. കൃഷ്ണൻ ഇപ്പോൾ തന്റെ ഐശ്വര്യത്തെ മൊത്തത്തിൽ സംസാരിക്കുന്നു. ഭൂതകാലത്തിലും വർത്തമാനത്തിലും ഭാവിയിലും ഗാംഭീര്യവും മനോഹരവും ശക്തവുമായ സൃഷ്ടികളെല്ലാം കൃഷ്ണന്റെ മഹത്വത്തിന്റെ ഒരു ശകലത്തിൽ നിന്ന് ആണ് ഉത്ഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് മഹത്വമുള്ള എല്ലാ വസ്തുക്കളും കൃഷ്ണന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നതിലൂടെയും ഭഗവാനാൽ വ്യാപിച്ച് കിടക്കുന്നതിലൂടെയും കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല. അപ്പോൾ പ്രകൃതിയിൽ എന്തെല്ലാം വളരെയധികം മനോഹരമായിട്ടോ നമ്മളെ അട്രാക്ട് ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നുവോ നമ്മൾ മനസ്സിലാക്കണം, അതിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെയെല്ലാം ചെയ്യാൻ സാധിക്കുന്നതോ ഐശ്വര്യമായിട്ട് കാണുന്നതോ എന്ന് മനസ്സിലാക്കുന്നു. അഥവാ ബഹുനൈതേന കിജ്ഞാതേന തവാർജുന വിഷ്ടവ്യാഹമിദം കൃഷ്ണം ഏകാംശേന സ്ഥിതോ ജഗത്. ഇനി ഭഗവാൻ പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഐശ്വര്യത്തെ കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അറിഞ്ഞിട്ട് എന്താണ് കാര്യം? നമുക്കതിനെ കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? നമുക്ക് ഭഗവാന്റെ ആരാധന ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഒരു കടമയായിട്ടുള്ളത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, വേറെ ഒന്നും തന്നെ നിങ്ങൾ ആലോചിക്കേണ്ട. ഭഗവാന്റെ അംശമായിട്ടുള്ള പരമാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ചരാചരങ്ങളിൽ എല്ലാം കുടികൊണ്ട് ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം ഇതുപോലെ ഒരു കുഴപ്പവുമില്ലാതെ നിലനിൽക്കുന്നത്. അത്രമാത്രം അറിഞ്ഞാൽ പോരെ. ഭഗവാന്റെ ശക്തിയെ കുറിച്ച് അറിയാൻ നമുക്ക് അത്രമാത്രം അറിഞ്ഞാൽ മതി എന്നാണ് ഭഗവാൻ പറയുന്നത്. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന, ഇതെല്ലാം അറിഞ്ഞിട്ട്, കൂടുതലായിട്ട് ഭഗവാന്റെ വിഭൂതികളെ അറിഞ്ഞിട്ട് നമ്മൾ എന്തെടുക്കാനാണ് എന്ന് പറയുന്നു. ഇഷ്ടവ്യാഹം ഇതം കൃഷ്ണം ഏകാംശേന, ഭഗവാന്റെ ഒരംശം ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഈ ഭൗതിക പ്രപഞ്ചം ഇതുപോലെ മനോഹരമായിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ പരമാത്മാവ് ഭഗവാൻ കൃഷ്ണന്റെ ഒരംശമാണ് എന്ന്. സർവവ്യാപിയായ പരമാത്മാവായിട്ട് കൃഷ്ണൻ പരമാത്മാവായി എല്ലാ വസ്തുക്കളിലേക്കും പ്രവേശിക്കുന്നതിലൂടെ പരമാത്മാവിനെ മുഴുവൻ ഭൗതിക പ്രപഞ്ചത്തിലുടനീളം പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നു, കാര്യങ്ങൾ അവയുടെ പ്രത്യേക ഐശ്വര്യത്തിലും മഹത്വത്തിലും എങ്ങനെ നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിൽ അർത്ഥമില്ല. കൃഷ്ണൻ പരമാത്മാവായി പ്രവേശിച്ചത് കൊണ്ടാണ് എല്ലാ വസ്തുക്കളും നിലനിൽക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അപ്പോൾ ശ്രീല പ്രഭുപാദ പറയുന്നത്, എന്നിരുന്നാലും കൃഷ്ണന്റെ ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും വികാസത്തിന്റെയും വ്യത്യസ്ത വിവരണങ്ങൾ ഒരാൾക്ക് സമഗ്രമായി പഠിക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഭഗവാന്റെ സ്ഥാനം ഒരു സംശയവുമില്ലാതെ മനസ്സിലാക്കുവാനും ആരാധനയിൽ മനസ്സ് ഉറപ്പിക്കുവാനും കഴിയും. അപ്പോൾ ഭഗവാൻ ഇത്രമാത്രം പറഞ്ഞു നിർത്തി നിങ്ങൾ കൂടുതലായിട്ടൊന്നും അറിയണമെന്നില്ല. കാരണം എന്റെ അംശം തന്നെ ഈ പ്രപഞ്ചത്തിൽ എമ്പാടും നിലനിൽക്കുന്നത് കൊണ്ട് ഈ പ്രപഞ്ചം ഇതേപടി സുരക്ഷിതമായിട്ട് നിൽക്കുന്നു. ഗ്രഹങ്ങളൊന്നും താഴേക്ക് വീഴാതെ അതിന്റെ തന്നെ ആ വ്യാപ്തിയിൽ നിലനിൽക്കുന്നത്
ഭഗവാൻ പരമാത്മാവായിട്ട് അതിനെയെല്ലാം നിലനിർത്തുന്നത് കൊണ്ടാണ്. പക്ഷെ എങ്കിലും ഭക്തന്മാർ ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഭഗവാന്റെ ആരാധനയ്ക്ക് ശക്തി കൂട്ടാൻ, ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മളെ ഭഗവാന്റെ ആരാധനയിലേക്ക് ആകർഷിക്കുന്നു. അതുകൊണ്ട് എന്നാണ് പ്രഭുപാദ പറയുന്നത്. ഏറ്റവും വലിയ ജീവസത്തയായ ബ്രഹ്മാവ് മുതൽക്ക് നെയ്യുറുമ്പ് വരെ ഏത് ജീവാത്മാവിനെയും പുലർത്തി പോരുന്നത് അവരിൽ അന്തർഗതനായ ഭഗവാൻ പരമാത്മാവാണ് എന്നാണ് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. കൃഷ്ണനാണ് ഏവരുടെയും ഉത്ഭവസ്ഥാനം. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. അദ്ദേഹം അസമോർദ്ധനാണ്. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനോ അദ്ദേഹത്തോട് തുല്യനായിട്ടോ ആരും തന്നെയില്ല എന്ന് മനസ്സിലാക്കും. അങ്ങനെ ഭഗവാന്റെ വിഭൂതികളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോടുള്ള ആരാധന, അദ്ദേഹത്തോടുള്ള ആ ഒരു വിധേയത്വം, അതെല്ലാം നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ